യദർഹണാംബ സദ്യ പുനാദി സഹചന്ദ്രലലാമലോകാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ മാതാജി. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഡോക്ടർ ഹരേ എം കൃഷ്ണ. വിജയകുമാരി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേഷാം വിഹർമ്യഹം അഖണ്ഡ വികുണ്ഠ യോഗ മായാ വിഭൂതിരമലാംഘ്രി രജകിരീടൈഃ വിപ്രാംസ്തു കോന വിഷഹേദയദർഹണാംഭ യദ്യ പുനാദി സഹ ചന്ദ്രലലാമലോകാൻ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വത്സല ജി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യേഷാം വിഭർമ്യമഖണ്ഡ വികുണ്ഠയോഗ മായാ വിഭൂതിരമലാംകൃത കിരീടൈ വിപ്രാംസ്തു കോന വിഷഹേദയദർഹണാംബ സദ്യ പുനാദി സഹചന്ദ്രലലാമലോകാൻ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. ഗീത എസ് ആർ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യേഷാം വിഭർമ്യ മമ കണ്ഠ വികുണ്ഠലോക യോഗ മായാ വിഭൂതിരമലാംഘ്രിരജ കിരീടേ വിപ്രാംസ്തു കോന വിഷഹേദ യദർഹണാമ സദ്യ പുനാദി സഹചന്ദ്രലലാമലോകാൻ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഗീത സി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേഷാം വിഭർമ്യം മഖണ്ഡ വികുണ്ഠയോഗ മായാ വിഭൂതിരമലാംഘ്രിരജ കിരീടൈ വിപ്രാംസ്തു കോന വിഷഹേദയദർഹണാംഭ സദ്യ പുനാദി സഹചന്ദ്രലലാമലോകാൻ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശ്രീരഞ്ജിനി മാതാജി. ശ്രീരഞ്ജിനി മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേഷാം വിഭർമ്യഹമഖണ്ഡ വികുണ്ഠയോഗമായ വിഭൂതിരമലാംഘ്രിരജ കിരീടൈഃ വിപ്രാംസ്തു കോന വിഷഹേദ യദർഹണാംബ സദ്യ പുനാദി സഹചന്ദ്രലലാമലോകാൻ. ഓം തത്സദിതി. ഹരി ഓം തത്സത്. കുറച്ച് ഇന്ന് കൂടുതൽ ലേറ്റ് ആയി പോയി, അതുകൊണ്ട് ലൈഫ് പോകേണ്ടത്. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. ഒരു മിനിറ്റ്, ഇതിന്റെ പദാനുപദാർത്ഥം നോക്കാം. യേശാം ബ്രാഹ്മണരുടെ വിഭർമി ഞാൻ വഹിക്കുന്നു, അഹം ഞാൻ, അഖണ്ഡ ഉടയാത്ത, വികുണ്ഠ തടസ്സപ്പെടുത്താത്ത, യോഗമായ ആന്തരിക ശക്തി, വിഭൂതി ഐശ്വര്യം, അമല പരിശുദ്ധം, ആംഗ്രി പാദങ്ങളുടെ, രജഹ പൊടി, കിരീടൈ എന്റെ കിരീടത്തിന്മേൽ, വിപ്രാൻ ബ്രാഹ്മണർ, തു അപ്പോൾ, ക ആരി ന അല്ല, വിഷഹേദ വഹിച്ചു, യത് പരമോന്നതനായ ഭഗവാൻ, അർഹണാംബ പാദങ്ങൾ കഴുകുന്ന ജലം, സദ്യ പെട്ടെന്ന്, പുനാദി പരിശുദ്ധമാക്കുന്നു, സാ ഒപ്പം, ചന്ദ്രലലാമ ഭഗവാൻ ശിവൻ, ലോകാൻ ത്രിലോകങ്ങളും. വിവർത്തനം ഭാവാർത്ഥമേ ഭക്തിവേദാന്ത സ്വാമി സുഖപ്രഭുപാദിതേ. ഞാൻ എന്റെ തടസ്സമില്ലാത്ത ആന്തരിക ശക്തിയുടെ യജമാനും, ഗംഗാജലം എന്റെ പാദങ്ങൾ കഴുകിയതിന്റെ അവശിഷ്ടവുമാണ്. ഭഗവാൻ ശിവൻ തന്റെ ശിരസിൽ വഹിക്കുന്ന ആ ജലം അദ്ദേഹത്തെയും ത്രിലോകങ്ങളെയും പരിശുദ്ധീകരിക്കുന്നു. ഞാൻ വൈഷ്ണവരുടെ പാദധൂളി ശിരസിൽ ഏറ്റുവാങ്ങിയാൽ ആരാണ് അത് ഏറ്റുവാങ്ങാതെ ഇരിക്കുക? ഭാവാർത്ഥം പരമദിവ്യത്വം കൃഷ്ണനായ ഭഗവാന്റെ ആന്തരിക ബാഹ്യശക്തികൾ തമ്മിലുള്ള വ്യത്യാസം എന്തെന്നാൽ, ആന്തരിക ശക്തിയുടെ അഥവാ ആധ്യാത്മിക ലോകത്തെ എല്ലാവിധ ഐശ്വര്യങ്ങളും യാതൊരു വിധത്തിലും ശല്യപ്പെടുത്താത്തതും, അതേസമയം ബാഹ്യ അഥവാ ഭൗതിക ശക്തിയുടെ ഐശ്വര്യങ്ങൾ താൽക്കാലിക ആവിഷ്കരണങ്ങളുമാണ്. ഭഗവാന്റെ പരമോന്നത തത്വം ആധ്യാത്മിക ഭൗതിക ലോകങ്ങളിൽ തുല്യമാണ്. പക്ഷെ ആധ്യാത്മിക ലോകം ഈശ്വരന്റെ രാജ്യമെന്നും
ഭൗതിക ലോകം മായയുടെ രാജ്യം എന്നും വിളിക്കുന്നു. മായ എന്നാൽ യാഥാർത്ഥ്യമല്ലാത്തത് എന്നർത്ഥം. ഭൗതിക ലോകത്തെ സമൃദ്ധികൾ പ്രതിച്ഛായ മാത്രമാണ്. ഭൗതിക ലോകം വേരുകൾ മുകളിലേക്കും ശിഖരങ്ങൾ താഴേക്കും വളരുന്ന ഒരു വൃക്ഷത്തെ പോലെയാണ്. ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിട്ടുണ്ട്, ആധ്യാത്മിക ലോകത്തിന്റെ നിഴലാണ് ഭൗതിക ലോകം എന്നാണ് ഇതിനർത്ഥം. ആധ്യാത്മിക ലോകമാണ് യഥാർത്ഥ സമ്പൽ സമൃദ്ധികളും ഐശ്വര്യങ്ങളും. ഭൗതിക ലോകത്തിൽ നിരവധി ദൈവങ്ങൾ ഉണ്ടെങ്കിൽ ആധ്യാത്മിക ലോകത്തിൽ ഭഗവാൻ സ്വയമാണ് പ്രബലം. ആന്തരികവും ബാഹ്യവുമായ ശക്തികൾ തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. താൻ ആന്തരിക ശക്തിയുടെ പ്രബല ഘടകമാണെങ്കിലും തന്റെ പാദങ്ങൾ കഴുകുന്ന ജലം കൊണ്ടാണ് ഭൗതിക ലോകം പരിശുദ്ധമാക്കപ്പെടുന്നതെങ്കിൽ തനിക്ക് ബ്രാഹ്മണരോടും വൈഷ്ണവരോടും അങ്ങേയറ്റം ബഹുമാനമുണ്ടെന്ന് ഭഗവാൻ പറഞ്ഞു. ബ്രാഹ്മണർക്കും വൈഷ്ണവർക്കും ഭഗവാൻ സ്വയം അത്രയധികം ആദരവ് നൽകുമ്പോൾ ഒരുവനെ എങ്ങനെ അത്തരം വ്യക്തിത്വങ്ങൾക്ക് ബഹുമതി നിഷേധിക്കാൻ? പ്രഭുപാദ് കീ ജയ്. പത്താമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. വേമേ തനൂർദ്ദിജപരാൻ ദുഃഖധീർമദീയാ താന്യലബ്ധ ശരണാനി ച വേദബുദ്ധ്യാ ദൃശ്യന്ത്യ ഗശ്യതദൃശോ ഹ്യഹിമന്യവസ്ഥാൻ വൃതാരുഷാ മമ കുശന്ത്യതി ദണ്ഡനേതുഃ യേമേ തനൂർദ്ദിജവരാൻ ദുഃഖധീർമദീയാ താന്യലബ്ധ ശരണാനി ച വേദബുദ്ധ്യാ ദൃശ്യന്ത്യ ഗശ്യതദൃശോ യഹിമന്യവസ്ഥാൻ രുദ്രാരുഷാ മമ കുശന്ത്യതി ദണ്ഡനേതുഃ. ഏത് വ്യക്തികൾ മേ എന്റെ തനുഹു ശരീരം ദ്വിജവരാൻ ബ്രാഹ്മണരിൽ ഉത്തമൻ ദുഹതി പശുക്കൾ മതീയ എന്നോട് ബന്ധപ്പെട്ട ഭൂതാനി ജീവസത്തകൾ അലബ്ധ ശരണാനി പ്രതിരോധരഹിതർ ചാവും വേദചിന്തയോടെ ദൃക്ഷ്യന്തി കാണുക അകാ പാപത്താൽ ക്ഷത വൈകല്യമുള്ള വൃഷ വിധി നിർണയത്തിനുള്ള ആരുടെ കഴിവ് ഹി എന്തുകൊണ്ടെന്നാൽ അഹി ഒരു സർപ്പത്തെ പോലെ മന്യവഹ കോപം താൻ അതേ വ്യക്തികൾ ഹൃദാഹ കഴുകനെ പോലുള്ള സന്ദേശവാഹകർ ഋഷ കോപത്തോടെ മമ എന്റെ കുശന്തി കണ്ണുനീർ അതിദണ്ഡനേതു ശിക്ഷാധികാരി യമരാജൻ. രത്തനം ഭാവാർത്ഥമേ ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദം ജയ്. ബ്രാഹ്മണരും പശുക്കളും അശരണായ ജീവികളും എന്റെ ശരീരമാകുന്നു. എന്നെ അവയിൽ നിന്നെല്ലാം വ്യത്യസ്തരായി ദർശിക്കുന്നവരുടെ വിധി നിർണയത്തിനുള്ള ബുദ്ധിശക്തി അവരുടെ സ്വന്തം പാപത്താൽ വികലമായിരിക്കും. വൃദ്ധരായ സർപ്പങ്ങൾക്കും തുല്യരായ അവർ പാപികളുടെ അധികാരിയായ യമരാജന്റെ കോപാകുലരായ ദൂതന്മാരുടെ കഴുക ചുണ്ടുകളാൽ കൊത്തി കീറപ്പെട്ടിരിക്കുന്നു. ഭാവാർത്ഥം ശ്രീ പ്രഭുപാദ്. ബ്രഹ്മസംഹിത പ്രകാരം ഗോക്കളും ബ്രാഹ്മണരും സ്ത്രീകളും കുട്ടികളും വൃദ്ധരായ പുരുഷന്മാരും അശരണരായ ജീവികളാണ്. ഈ അഞ്ചിലും പശുക്കളുടെയും ബ്രാഹ്മണരുടെയും കാര്യത്തിൽ ഭഗവാന് പ്രത്യേക ഉത്കണ്ഠയുള്ളതിനാൽ അവരെ പറ്റി ഈ ശ്ലോകത്തിൽ പരാമർശിക്കുകയും ഈ വിധം പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് ഈ അഞ്ചിനോടും പ്രത്യേകിച്ച് പശുക്കളോടും ബ്രാഹ്മണരോടും ഒരുവനും അസൂയയും കാലുഷ്യവും ഉണ്ടാകരുതെന്ന് ഭഗവാൻ പ്രത്യേകം നിർദ്ദേശിച്ചു. ചില ഭാഗവതം വായനകളിൽ ദുഹദീഹി എന്ന വാക്കിന് പകരം ദുഹിത്രുഹു എന്ന പദം ഉപയോഗിച്ചിരുന്നു. പക്ഷെ രണ്ടിന്റെയും അർത്ഥം ഒന്ന് തന്നെയാണ്. ദുഹദി എന്നാൽ പശു, സൂര്യഭഗവാന്റെ പുത്രിയാണ് പശു എന്ന് കരുതപ്പെടുന്നതിനാൽ ദുഹിദ്രുഹു എന്ന പദവും പശു എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചു. കുട്ടികൾ മാതാപിതാക്കളാൽ സംരക്ഷിക്കപ്പെടുന്നത് പോലെ സ്ത്രീകൾ ഒരു വർഗം എന്ന നിലയിൽ പിതാവിനാലും ഭർത്താവിനാലും മുതിർന്ന പുത്രന്മാരാലും സംരക്ഷിക്കും. നിസ്സഹായരായവരെ അവരവരുടെ രക്ഷാകർത്താക്കൾ സംരക്ഷിക്കും. അല്ലാത്ത പക്ഷം രക്ഷാകർത്താക്കൾ പാപികളായ ജീവികളുടെ കർമ്മങ്ങൾ നിരീക്ഷിക്കുവാൻ ഭഗവാനാൽ നിയമിതനായിട്ടുള്ള യമരാജന്റെ ശിക്ഷയ്ക്ക് വിധേയരാകും. യമരാജന്റെ സഹായികളെ അഥവാ ദൂതന്മാരെ ഇവിടെ കഴുകന്മാരോടും തങ്ങൾ സംരക്ഷിക്കേണ്ടവരെ സംരക്ഷിക്കുവാനുള്ള ചുമതല നിർവഹിക്കാത്തവരെ സർപ്പങ്ങളോടും താരതമ്യം ചെയ്തു. കഴുകന്മാർ സർപ്പങ്ങളോട്
വളരെ നിശിതമായി ഇടപെടും. അതുപോലെ യമദൂതന്മാർ അവഗണനക്കാരായ രക്ഷിതാക്കളോടും അതി കർക്കശമായി വർത്തിക്കും. പ്രഭുപാദ് കീ ജയ്. ഈ ഒരു ശ്ലോകം കൂടി നമുക്ക് നോക്കാം. 11-ാമത്തെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏ ബ്രഹ്മണാൻ മൈദിയാ ശിവദോർച്ചയന്താ തുഷ്യന്ദ്രദാ സ്മിതസുതോഷിത പത്മഭക്ത്ര വാണ്യാനുരാഗ കലയാത്മജവത് ഗൃണന്താ സംബോധയന്ത്യഹമിവാഹ ഉപാഹൃതസ്തേ. യേ ബ്രാഹ്മണാൻ മൈദിയാ ശിവദോർച്ചയന്താ തുഷ്യന്ദ്രദാ സ്മിതസുതോഷിത പത്മഭക്ത്ര വാണ്യാനുരാഗ കലയാത്മജവത് ഗൃണന്താ സംബോധയന്ത്യഹമിവാഹ ഉപാഹൃതസ്തേ. ഏതൊക്കെ വ്യക്തികൾ ബ്രാഹ്മണർ മൈ എന്നിൽ ദിയാബുദ്ധിയോടെ ശിവത കഠിനമായ വാക്കുകൾ ഉച്ചരിക്കുക, അർച്ചയന്ത ആദരിക്കുക, തുഷ്യത് സന്തോഷിപ്പിക്കപ്പെടുക, ഹൃദയങ്ങൾ സ്മിത പുഞ്ചിരിക്കുക, സുധാ അമൃതം പുഷിത നനവുള്ള, പത്മ താമരമുള്ള, വക്ര മുഖങ്ങൾ, വാണ്യ വാക്കുകളോടെ, അനുരാഗ കലയെ സ്നേഹിക്കുന്ന, ആത്മജ ഒരു പുത്രനെ പോലെ, ഗൃണന്ത പുകഴ്ത്തുക, സംബോധയന്തി സാന്ത്വനിപ്പിക്കുക, അഹം ഞാൻ ഇവ പോലെ, അഹം ഞാൻ ഉപാഹൃത സംയമനം പാലിച്ച്, തഹി അവരാൽ. വർത്തനം ഭാവാർത്ഥം വേദാന്ത സ്വാമി. നേരെ മറിച്ച് ഹൃദയത്തിൽ ആഹ്ലാദിക്കുന്ന മുഖാരവിന്ദങ്ങൾ മധുസ്മിതത്താൽ വിടരുന്ന കഠിന വാക്കുകൾ ഉച്ചരിച്ചാൽ പോലും ബ്രാഹ്മണരെ ആദരിക്കുന്ന അവർ എന്റെ ഹൃദയം കീഴടക്കി. അവർ എന്റെ സ്വത്വം ദർശിക്കുന്നത് പോലെ ബ്രാഹ്മണരെ കാണുകയും കോപാകുലനായ പിതാവിനെ പുത്രൻ എന്നതുപോലെ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ എന്നതുപോലെ ബ്രാഹ്മണരെ സ്വാന്തരിപ്പിക്കുകയും ചെയ്തു. ഭാവാർത്ഥം ബ്രാഹ്മണരോ വൈഷ്ണവരോ കോപത്താൽ ശപിക്കപ്പെടുന്ന വ്യക്തി അവരോട് അതേ രീതിയിൽ തിരിച്ചു പെരുമാറുകയില്ലെന്ന് വൈദിക ഗ്രന്ഥങ്ങളിലെ ചില സംഭവങ്ങളിലും നിരീക്ഷിക്കപ്പെട്ടു. ഇതിന് അനവധി ദൃഷ്ടാന്തങ്ങൾ. ഉദാഹരണത്തിന് കുബേരന്റെ പുത്രന്മാർ നാരദ മുനിയിൽ ശപിക്കപ്പെട്ടപ്പോൾ അവർ അദ്ദേഹത്തോട് ശത്രുതയോടെ അതേ ദേഷ്യത്തിൽ തിരിച്ചു പെരുമാറി. പകരം അവർ അദ്ദേഹത്തിന് സംതൃപ്തരായി. ഇവിടെ ജയനും വിജയനും 4 മുനിമാരാൽ ശപിക്കപ്പെട്ടപ്പോൾ അവരോട് പരുഷമായി പെരുമാറാതെ അവർക്ക് സമർപ്പിതരായി. ബ്രാഹ്മണരോടും വൈഷ്ണവരോടും ഇടപെടേണ്ടത് ആ രീതിയിലായിരുന്നു. ഒരുവന് ചിലപ്പോൾ ഒരു ബ്രാഹ്മണനാൽ സങ്കടകരമായ സാഹചര്യത്തെ അഭിമുഖീകരിക്കേണ്ടി വന്നേക്കാം. അദ്ദേഹത്തെ അതേ രീതിയിൽ നേരിടാതെ പുഞ്ചിരിക്കുന്ന മുഖത്തോടെ സാന്ത്വനിപ്പിക്കുകയാണ് വേണ്ടത്. ബ്രാഹ്മണരും വൈഷ്ണവരും ഭഗവാൻ നാരായണന്റെ ഭൂമിയിലെ പ്രതീതികളായി സ്വീകരിക്കപ്പെട്ടു. പാവപ്പെട്ടവൻ അഥവാ ദരിദ്രൻ ഭഗവാൻ നാരായണന്റെ പ്രതീതിയായി സ്വീകരിക്കപ്പെടണമെന്ന് ധനിപ്പിക്കുന്ന ദരിദ്ര നാരായണൻ എന്ന പ്രയോഗം സമീപകാലത്ത് ചില വിഡ്ഢികൾ ഉത്പാദിപ്പിച്ചു. പക്ഷെ പാവപ്പെട്ടവൻ നാരായണന്റെ പ്രതീതിയായി സ്വീകരിക്കപ്പെടണമെന്ന് വൈദിക സാഹിത്യത്തിലൂടെ നമ്മൾ കണ്ടിരിക്കുന്നു. തീർച്ചയായും സംരക്ഷിക്കപ്പെടാത്തവർ എന്ന് ഇവിടെ സൂചിപ്പിക്കുന്നു. അതിന്റെ നിർവചനം ശാസ്ത്രങ്ങളിൽ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. പാവപ്പെട്ട മനുഷ്യൻ അരക്ഷിതനാകരുത്. അതേസമയം ബ്രാഹ്മണൻ ഭഗവാന്റെ പ്രതിനിധിയായി പരിഗണിക്കപ്പെടുകയും അദ്ദേഹത്തെ പോലെ ആരാധിക്കപ്പെടുകയും വേണം. ബ്രാഹ്മണനെ സാന്ത്വനിപ്പിക്കാൻ ഒരുവൻ തന്റെ മുഖം താമര പോലെയാക്കണമെന്ന് പ്രത്യേകം പറയുന്നു. ഒരുവൻ ഭക്തിയാലും മമതയാലും അലങ്കൃതമനാകുമ്പോഴാണ് മുഖം താമര പോലെ മനോഹരം. ഈ നിലയ്ക്ക് പുത്രനോട് കോപാകുലനാകുന്ന പിതാവിന്റെയും അദ്ദേഹത്തെ സാന്ത്വനിപ്പിക്കുവാൻ പുഞ്ചിരി പൊഴിച്ച് മധുരവാക്കുകൾ പറയുന്ന പുത്രന്റെയും ഉദാഹരണം ഉചിതമാണ്. നാരായണ നമസ്കൃത്യ ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. അഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. മുഖം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം ഗുരുദീനധാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമേ
നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണ. ഇവിടെ 9ാമത്തെ ശ്ലോകം, ഞാൻ എന്റെ തടസ്സമില്ലാത്ത ആന്തരിക ശക്തിയുടെ യജമാൻ, ഗംഗാജലം എന്റെ പാദങ്ങൾ കഴുകിയതിന്റെ അവശിഷ്ടം. ഭഗവാൻ അവശിഷ്ടവുമാണ്. ശിവൻ തന്റെ ശിരസിൽ വഹിക്കുന്ന ആ ജലം അദ്ദേഹത്തെയും ത്രിലോകങ്ങളെയും പരിശുദ്ധീകരിക്കും. ഞാൻ വൈഷ്ണവരുടെ പാദത്തൂളി ശിരസിലേക്ക് വാങ്ങിയാൽ ആരാണത് ഏറ്റുവാങ്ങുന്നത്? ഇവിടെ പറയുന്നു ഭഗവാൻ, അല്ലെ, ഭഗവാന്റെ തന്നെ ആന്തരിക ശക്തിയാണ്. ആന്തരിക ശക്തിയാണ് ശ്രീമതി രാധാറാണി. പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്, അല്ലെ, രാധാറാണിയും ഭഗവാന്റെ തന്നെ ആന്തരംഗ ശക്തിയാണ്. ആത്മീയ ലോകം എന്ന് പറയുന്നത്, അല്ലെ, ഭഗവാന്റെ തന്നെ ആന്തരംഗ ശക്തികൾ. ഭഗവാന്റെ ബഹിരംഗ ശക്തിയുടെ മായാശക്തിയുടെ ഭാഗമാണ് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെ പറയുന്നു, അല്ലെ, ശിവന്റെ തലയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും, അല്ലെ, ജടയിൽ ഗംഗയെ വഹിക്കുന്നു. ആ ഗംഗ ഉത്ഭവിച്ചുള്ളത് ഭഗവാന്റെ പാദങ്ങളിൽ നിന്നാണ്. ഭഗവാന്റെ പാദങ്ങൾ കഴുകിയ ജലമാണ് എന്ന് പറഞ്ഞു. ഭഗവാന്റെ ശരണാമൃതം, അല്ലെ, ഭഗവാന്റെ പാദങ്ങൾ കഴുകിയ ജലം, അതാണ് ഗംഗാജലം. ഇത് അതിന്റെ പിന്നിലെ ഒരു ലീലയും ഉണ്ട്, അല്ലെ, ഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്ന, അല്ലെ, അത്രയും ശക്തിയോടെ അത് ഭൂമിയിൽ പതിക്കുകയാണെങ്കിൽ, അല്ലെ, ഭൂമിയിൽ സകലതും ഒലിച്ച് ഇല്ലാതായി പോകും. അപ്പൊ അത് ശിവൻ തന്റെ ശിരസിൽ സ്വീകരിക്കുകയും, അല്ലെ, പിന്നീട് അത് അല്പമായിട്ട് ഭൂമിയിലേക്ക് വരും. ഇത് യഥാർത്ഥത്തിൽ വരുന്നത് ഭഗവാന്റെ പാദത്തിൽ നിന്ന്. അതുപോലെ തന്നെ ഭഗവാന്റെ തിരുമുഖത്ത് നിന്ന് വന്നിട്ടുള്ളതാണ് നമ്മൾ നേരത്തെ പഠിച്ചു, അല്ലെ, ഭഗവത്ഗീത, അല്ലെ, നേരത്തെ ഗീതാ മഹാത്മ്യം നമ്മൾ പഠിച്ചു. ഭഗവാന്റെ തിരുമുഖത്ത് വന്നിട്ടുള്ളത് ഭഗവത്ഗീത. അതുപോലെ ഭഗവാന്റെ പാദത്തിൽ നിന്ന് വന്നിട്ടുള്ളതാണ് ഗംഗാജലം. ഇത് എല്ലാവരെയും ശുദ്ധീകരിക്കുന്ന, എല്ലാവരുടെയും പാപത്തെയും ഇല്ലാതാക്കും. ഇപ്പൊ ഗംഗയിൽ കുളിച്ചാൽ നമ്മുടെ പാപങ്ങൾ, എന്നാൽ യമുനയിൽ കുളിക്കുകയാണെങ്കിൽ നമ്മുടെ പാപവും പുണ്യവും എല്ലാം പോവും, കൃഷ്ണപ്രേമം ലഭിക്കും. എന്തിനാണ് പാപം പോയാൽ പോലും പുണ്യം എന്തിനാ പോകുന്നത്? പുണ്യങ്ങൾ ഉണ്ടായാലും നമുക്ക് ഉപരി ലോകങ്ങളിലേക്ക് പോകാൻ പറ്റും, ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കും. നമ്മുടെ പാപവും പുണ്യവും എല്ലാം തീർക്കാനായിട്ട് യമുനയിൽ സ്നാനം ചെയ്യും. യമുന ഭഗവാന്റെ പ്രിയ ഭക്തിയാണ്, അല്ലെ. അതുപോലെ ഇവിടെ പറഞ്ഞു ഗംഗാജലം, അല്ലെ, എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കുന്നു, എല്ലാ പാപത്തെയും കഴുകിക്കളയുന്നതാണ് ഗംഗ എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ പാപികളും വന്നിട്ട് ഗംഗയിൽ കുളിക്കുകയാണെങ്കിൽ എല്ലാവരുടെ പാപവും ഗംഗയിൽ ഉണ്ടാവും, അല്ലെ. അപ്പോ എങ്ങനെ ആ പാപങ്ങൾ ഇല്ലാതാക്കാൻ ഭഗവാൻ പറയുന്നു, ഒരു ഭഗവാന്റെ പരിശുദ്ധ ഭക്തൻ, ഒരു വൈഷ്ണവൻ ആ ഗംഗയിൽ കുളിച്ചാല് ഗംഗയിൽ ഉണ്ടായിട്ടുള്ള മറ്റുള്ളവരുടെ എല്ലാ പാപങ്ങളും മാലിന്യങ്ങളൊക്കെ ഇല്ലാതായി തീരും. ആധ്യാത്മിക ലോകം എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ ആന്തരിക ശക്തിയുടെ ഭാഗമാണ്. അതുപോലെ പറയുന്നു, ഞാൻ വൈഷ്ണവരുടെ പാദത്തൂളി ശിരസിലേറ്റു വാങ്ങിയാൽ ആരാണത് ഏറ്റുവാങ്ങാതെ ഇരിക്കും? ഭഗവാന്റെ ഭക്തന്മാരുടെ പാദത്തൂളി ഭഗവാൻ തന്നെ സ്വീകരിക്കുന്നു സ്വന്തം ശിരസിൽ.
നമ്മള് മുന്നേയുള്ള ക്ലാസ്സുകളൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടായിട്ടില്ലേ? ഭഗവാൻ ഒരു ലീലയുടെ ഭാഗമായിട്ട് തലവേദന അനുഭവിക്കുന്നതായിട്ട് കാണിക്കുകയും അല്ലെ, നാരദ മുനിയോട് അല്പം പാദധൂളി നൽകുമോ എന്ന് ചോദിക്കുന്നുണ്ട്. കുറച്ച് നാരദമുനി, കുറച്ച് പാദധൂളി, അങ്ങയുടെ പാദധൂളി കിട്ടുകയാണെങ്കിൽ എന്റെ തലവേദന പോകുക. നാരദമുനി പറഞ്ഞു, ഇത്രയും പാപം ചെയ്യാനായിട്ട് എന്നെ കൊണ്ട് കഴിയില്ല. മറ്റുള്ള ബ്രഹ്മാവും ശിവനും മറ്റുള്ള ആരും തന്നെ കൊടുക്കാനായിട്ട് തയ്യാറായി. എന്നാൽ ഭഗവാന്റെ പ്രിയ ഭക്തരായിട്ടുള്ള ഗോപികമാർ അവരുടെ പാദധൂളി മുഴുവനായിട്ട് എടുത്തോളൂ, ഞങ്ങൾ നരകത്തിൽ പോയാലും പ്രശ്നമില്ല, ഭഗവാന്റെ തലവേദന മാറിയെന്ന് അവരുടെ പാദധൂളികൾ ഭഗവാൻ ശിരസിലാണ്. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞു, ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായ സുദാമയുടെ പാദങ്ങൾ കഴുകി ആ ജലം ഭഗവാൻ കുടിക്കുകയും ശരീരത്തെ തളിക്കുകയും ചെയ്യും. ഭഗവാൻ പോലും ഭക്തന്മാരുടെ പാദധൂളികളെ സ്വീകരിക്കുന്നു. ചൈതന്യ ചരിതാമൃതത്തിൽ നമ്മൾ പഠിച്ചു അല്ലെ, 3 കാര്യങ്ങൾ നമുക്ക് ഭക്തിയിൽ ഉയരാനായിട്ട്: ഭക്തപാദധൂളി, ഭക്തപാദജൽ, ഭക്തപുക്ത അവശേഷ, തീനോ മഹാബല. ഭക്തന്മാരുടെ പാദധൂളി, അതുപോലെ തന്നെ ഭക്തന്മാരുടെ പാദങ്ങൾ അഭിഷേകം ചെയ്തിട്ടുള്ള ജലം, ഭക്തപാദജൽ. ഭക്തഭുക്ത അവശേഷം, ഭക്തന്മാർ കഴിച്ചതിന്റെ ബാക്കി, ഭഗവാന്റെ പ്രസാദം ഭക്തന്മാർ കഴിച്ചു, അതിന്റെ ബാക്കി അല്ലെ. ഇത് 3ഉം നമ്മളെ ആധ്യാത്മികമായി ഉയരുന്നതിന് സഹായിക്കുന്ന കാര്യങ്ങളാണ് ചരിത്രം. ശ്രീല പ്രഭുപാദരെ പോലുള്ള പരിശുദ്ധ ഭക്തന്മാരുടെയൊക്കെ ആ പാദം അഭിഷേകം ചെയ്തിട്ടുള്ള ജലമൊക്കെ കുടിക്കാൻ വേണ്ടി ഭക്തന്മാർ തമ്മിൽ മത്സരമാണ്. അതുപോലെ ഭക്തപാദ ധൂളിയെ കുറിച്ച് പറഞ്ഞു അല്ലെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. രാജസൂയ യജ്ഞം നടക്കുന്ന അവസരത്തിൽ ഭഗവാൻ തന്നെയാണ് അവിടെ വന്നിട്ടുള്ള ഭക്തന്മാരുടെയൊക്കെ ആ ചെരുപ്പൊക്കെ എടുത്തു കൊണ്ടുപോയിട്ട് വെക്കുകയുണ്ടായി. അതൊക്കെ സൂക്ഷിച്ചു വെക്കുകയുണ്ടായി. അവരുടെ പാദങ്ങളിലൊക്കെ ചെരുപ്പൊക്കെ എടുത്തിട്ട് അതൊക്കെ കൊണ്ടുവെക്കുകയുണ്ടായി. ഭക്തന്മാരുടെ പാദധൂളി നേരിട്ട് കിട്ടുന്നില്ലെങ്കിൽ എവിടെ ഉണ്ടാവും? ചെരുപ്പിലൊക്കെ ഉണ്ട്. അപ്പൊ ഭക്തപാദധൂളി, ഭക്തപാദജല്, ഭക്തഭുക്ത അവശേഷ, അത് ഇത്രയും പ്രധാനപ്പെട്ടതാണ്. അത് ആരാണ് ഏറ്റുവാങ്ങാതിരിക്കുക എന്നത്. പരമദിവ്യപുരുഷനായ ഭഗവാന്റെ ആന്തരിക ഭാഗ്യശക്തികൾ തമ്മിലുള്ള വ്യത്യാസം എന്നാൽ ആന്തരിക ശക്തിയുടെ അഥവാ ആധ്യാത്മിക ലോകത്തെ എല്ലാവിധ ഐശ്വര്യങ്ങളും യാതൊരു വിധത്തിലും ശല്യപ്പെടുത്താതും, അതേസമയം ബാഹ്യ അഥവാ ഭൗതിക ശക്തിയുടെ ഐശ്വര്യങ്ങൾ താൽക്കാലിക ആവിഷ്കരണം. ആധ്യാത്മിക ലോകത്തെ എല്ലാം ശാശ്വതമായിട്ടുള്ളതാണ്. അല്ല, ഇവിടെ ഈ ഭൗതിക ലോകത്ത് അല്പമായിട്ടുള്ളതാണ് അല്ലെ, സ്ഥിരമായിട്ടുള്ളതല്ല, താൽക്കാലികമായിട്ടുള്ളതാണ് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. ഓക്കെ, സോറി. നമ്മൾ ഭഗവത്ഗീതയിൽ തന്നെ പഠിച്ചു അല്ലെ, ആധ്യാത്മിക ലോകത്തിന്റെ ഒരു നിഴൽ മാത്രമാണ് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. ഒരു തലകീഴായ അശ്വത്ഥ വൃക്ഷത്തെ പോലെയാണ്. യഥാർത്ഥ വൃക്ഷം ആത്മീയ ലോകത്തിലാണുള്ളത്. അതിന്റെ ഒരു നിഴലാണ് ഇവിടെ കാണുന്നത്.
താൻ ആന്തരിക ശക്തിയുടെ പ്രബല ഘടകമാണെങ്കിലും തന്റെ പാദങ്ങൾ കഴുകുന്ന ജലം കൊണ്ടാണ് ഭൗതിക ലോകം പരിശുദ്ധമാക്കപ്പെടുന്നതെങ്കിലും തനിക്ക് ബ്രാഹ്മണരോടും വൈഷ്ണവരോടും അങ്ങേയറ്റം ബഹുമാനമുണ്ടെന്ന് ഭഗവാൻ പറഞ്ഞു. ബ്രാഹ്മണർക്കും വൈഷ്ണവർക്കും ഭഗവാൻ സ്വയം അത്രയധികം ആദരവ് നൽകുമ്പോൾ ഒരുവൻ എങ്ങനെ അത്തരം വ്യക്തിത്വങ്ങൾക്ക് ബഹുമതി നിഷേധിക്കാൻ കഴിയും? ഭഗവാന് പ്രിയപ്പെട്ടതാണ് ബ്രാഹ്മണരും പശുക്കളും അല്ലെ, വൈഷ്ണവരൊക്കെ. ഭഗവാന്റെ ആ പ്രണാമ മന്ത്രം തന്നെ എന്താണ്? നമോ ബ്രഹ്മണ്യദേവായ ഗോ ബ്രാഹ്മണ ഹിതായ ച ജഗതിദായ കൃഷ്ണായ ഗോവിന്ദായ. ഗോവിന്ദൻ ഭഗവാൻ ബ്രാഹ്മണർക്കും പശുക്കൾക്കും ഒക്കെ സംരക്ഷണം. അവർക്ക് ഭഗവാന് പ്രിയപ്പെട്ടതാണ് അവരുടെ. അപ്പൊ അവർക്ക് ആരൊക്കെ ദ്രോഹങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ അതൊക്കെ ഭഗവാന് ശത്രുക്കൾ തന്നെയാണ് അല്ലെ. തീർച്ചയായിട്ടും അതിന്റെ ശിക്ഷ അവരെ ഏറ്റുവാങ്ങും. അല്ലെ, നമുക്ക് കാണാം ഇന്ന് ലോകത്തില് കൂടുതലും ഇങ്ങനെയുള്ള പശുക്കളെയും ഒക്കെ കൊല്ലുകയും അല്ലെ, അതുപോലെ തന്നെ ബ്രാഹ്മണരൊക്കെ അധിക്ഷേപിക്കുകയും അവരെയൊക്കെ അപമാനിക്കുകയും ഒക്കെ ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള അനർത്ഥങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വൈഷ്ണവരും ഭഗവാന്റെ ഭക്തന്മാരും ഭഗവാനെ പ്രിയപ്പെട്ടതാണ് അല്ലെ. അങ്ങനെ ചെയ്യാത്തവർക്ക് യമരാജന്റെ ശിക്ഷ ഏറ്റെടുക്കേണ്ടതായിട്ട് വരുമെന്ന് ഇവിടെ അടുത്ത ശ്ലോകങ്ങൾ പറയുന്നു. ബ്രാഹ്മണരും പശുക്കളും അശരണായ ജീവികളും എന്റെ ശരീരമാകുന്നു. എന്നെ അവയിൽ നിന്നെല്ലാം വ്യത്യസ്തരായി ദർശിക്കുന്നവരുടെ വിധി നിർണയത്തിനുള്ള ബുദ്ധിശക്തി അവരുടെ സ്വന്തം പാപത്താൽ വികലമായിരിക്കുന്നു. ക്രൂദ്ധരായ സർപ്പങ്ങൾക്ക് തുല്യരായ അവർ പാപികളുടെ അധികാരിയായ യമരാജന്റെ കോപാകുലരായ ദൂതന്മാരുടെ കഴുകച്ചുണ്ടുകളാൽ കുത്തിക്കീറപ്പെട്ടിരിക്കുന്നു. കഴുകൻ അല്ലെ സർപ്പങ്ങളെ പാമ്പുകളെയൊക്കെ കൊത്തിക്കൊണ്ടുപോകും അല്ലെ. അതുപോലെ ബ്രാഹ്മണരെയും പശുക്കളെയൊക്കെ ദ്രോഹിക്കുന്നതും ഭഗവാന്റെ ഭക്തന്മാരെ ദ്രോഹിക്കുകയൊക്കെ ചെയ്യുന്നവരെ അത് ഭഗവാന് പ്രിയപ്പെട്ടതാണ് അല്ലെ. അങ്ങനെയല്ല എന്ന് കരുതിക്കൊണ്ട് അവർക്കെതിരെ പ്രവർത്തിക്കുന്നവർക്കൊക്കെ അവർ ചെയ്യുന്നതിന്റെ പാപത്തിന്റെ ഫലമായിട്ട് യമരാജന്റെ തന്നെ ശിക്ഷ വാങ്ങേണ്ടതായിട്ട് വരുന്നുണ്ട്. അതിന് ഇവിടെ ഒരു ഉദാഹരണമായിട്ട് പറയുന്നത്, ഒരു ഉപമയായിട്ട് പറയുന്നത് സർപ്പങ്ങളെ കഴുകന്മാരെ കുത്തിക്കീറും അല്ലെ. അതുപോലെ ആ യമകിങ്കരന്മാരാൽ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടുന്നു. ജാമിളന്റെ ലീലയിൽ യമകിങ്കരന്മാരെ ആ രൂപം വർണ്ണിക്കുന്നുണ്ട്. അവരെ കണ്ടാൽ തന്നെ ഭയപ്പെടും. അങ്ങനെയുള്ളവരുടെ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടതായിട്ട് വരും. പ്രഭാതരന്റെ ഭാവാർത്ഥം പറയുന്നു, ബ്രഹ്മസംഹിത പ്രകാരം ഗോക്കളും ബ്രാഹ്മണരും സ്ത്രീകളും കുട്ടികളും വൃദ്ധരായ പുരുഷന്മാരും അശരണരായ ജീവികളാണ്. ഈ അഞ്ചിലും പശുക്കളുടെയും ബ്രാഹ്മണരുടെയും കാര്യത്തിൽ ഭഗവാന് പ്രത്യേകം ഉൾക്കൊണ്ടിരുന്ന അവരെ പറ്റി ശ്ലോകത്താലാണ് പ്രാർത്ഥിച്ചത്. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്നു, അങ്ങനെയുള്ളവരിലെ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ഗോക്കളും ബ്രാഹ്മണരും അല്ലെ. അപ്പൊ അതുകൊണ്ട് ആ കാര്യം ഇവിടെ പറഞ്ഞിട്ട്, എന്നാൽ 5 തരത്തിലുള്ള ആൾക്കാരുടെ അവർക്കൊക്കെ സംരക്ഷണം. ചെറിയ കുട്ടികൾ അവർക്ക് സ്വന്തമായിട്ടൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല അല്ലെ. അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു. അതേപോലെ പ്രായമായിട്ടുള്ള ആൾക്കാർ അല്ലെ, അവർക്ക് സാധിക്കില്ല. അതുപോലെ തന്നെ സ്ത്രീകളെ കുറിച്ചിട്ടും പറയുന്ന അവരെ സംരക്ഷിക്കേണ്ടതിനെ കുറിച്ചിട്ടും പ്രഭാതരയോട് പറയും. പിതാവിനാലും പിന്നീട് കല്യാണം കഴിഞ്ഞാൽ ഭർത്താവിനാലും പിന്നീട് പ്രായമാകുമ്പോൾ പുത്രന്മാരാലും സംരക്ഷിക്കപ്പെടണം. നിസ്സഹായരായവരെ അവരവരുടെ രക്ഷിതാക്കൾ സംരക്ഷിക്കണം. അല്ലാത്ത പക്ഷം രക്ഷാകർത്താക്കൾ പാപികളായ ജീവികളുടെ കർമ്മങ്ങൾ നിരീക്ഷിക്കാൻ ഭഗവാനാൽ നിയമിതനായിട്ടുള്ള യമരാജന്റെ ശിക്ഷയ്ക്ക് വിധേയമാകും. യമരാജന്റെ സഹായികളെ അഥവാ ദൂതന്മാരെ ഇവിടെ കഴുകന്മാരോടും തങ്ങൾ സംരക്ഷിക്കാനുള്ള ചുമതല നിർവഹിക്കാത്തവരെ സർപ്പങ്ങളോടും താരതമ്യം ചെയ്തു. കഴുകന്മാർ സർപ്പങ്ങളോട് വളരെ നിശിതമായി ഇടപെടും. അതുപോലെ യമദൂതന്മാർ അവഗണക്കാരായ രക്ഷിതാക്കളോടും അതികർക്കശമായി
വർത്തിക്കുമെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ നമ്മള് സംരക്ഷിക്കപ്പെടേണ്ടവരെ, അങ്ങനെയുള്ളവരെ സംരക്ഷിച്ചില്ലെങ്കിൽ യമരാജന്റെ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടതായിട്ട് വരുന്നു. അതുപോലെ 11ാമത്തെ ശ്ലോകം പറയുന്നു, നേരെ മറിച്ച് ഹൃദയത്തിൽ ആഹ്ലാദിക്കുന്ന മുഖാരവിന്ദങ്ങൾ മധുസ്മിതത്താൽ വിടരുന്ന കഠിന വാക്കുകൾ ഉച്ചരിച്ചാൽ പോലും ബ്രാഹ്മണരെ ആദരിക്കുന്ന അവർ എന്റെ ഹൃദയം കീഴടക്കി. അവർ എന്റെ തത്വം ദർശിക്കുന്നത് പോലെ ബ്രാഹ്മണരെ കാണുകയും കോപാകുലനായ പിതാവിനെ പുത്രൻ എന്നതുപോലെ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ എന്നതുപോലെ ബ്രാഹ്മണരെ സ്വാതന്ത്ര്യം ചെയ്തു. ബ്രാഹ്മണർ എന്തെങ്കിലും പറഞ്ഞാലും തിരിച്ചൊന്നും പറയാതെ അതെല്ലാം സഹിക്കുക എന്നുള്ളത് അല്ലെ. അങ്ങനെയുള്ളവരും ഭഗവാന് പ്രിയപ്പെട്ടതാണെന്ന് പറഞ്ഞു. ഭഗവാൻ പറഞ്ഞു, ഒരു പുൽക്കൊടിയേക്കാളും ക്ഷമയോടും അല്ലെ, വൃക്ഷത്തെക്കാൾ സഹിഷ്ണുതയോടും തങ്ങൾക്ക് എന്തെങ്കിലും ബഹുമാനമൊന്നും ലഭിച്ചില്ലെങ്കിലും മറ്റുള്ളവർക്ക് എല്ലാ ബഹുമാനങ്ങളൊക്കെ നൽകിക്കൊണ്ട് ഭഗവാന്റെ നാമം ജപിക്കുവാനായിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നതിന്റെ ആ ശിക്ഷണങ്ങളായിട്ടുള്ള ശിക്ഷണ ഇവിടെ പറയുന്ന ബ്രാഹ്മണരാനോ അഥവാ കോപിച്ചാൽ തന്നെ തിരിച്ചൊന്നും പറയാത്തവരെ ഇതൊക്കെ സഹിച്ചുകൊണ്ട് അവരോട് പുഞ്ചിരി തൂകുന്നവരെ ഭഗവാന് പ്രിയപ്പെട്ടതാണ്. ഇവിടെ പ്രഭുപാദർ ഉദാഹരണവും പറയുന്നു, ധാരാളം ഉദാഹരണം. കുബേരന്റെ പുത്രന്മാർ നളകുബേര, മണിഗ്രീവ അല്ലെ, അവർക്ക് നാരദ മുനിയുടെ ശാപം കിട്ടുന്നു. ഒരു തെറ്റായിട്ടുള്ള കാര്യം ചെയ്യുന്നത് നിർത്തിയിട്ട് പോവാൻ പറഞ്ഞിട്ട് അത് അനുസരിക്കാതിരിക്കുന്നു അല്ലെ. ശിവനും പാർവതിയും വരുന്ന വഴിയിൽ അവര് അപ്സരസുമായിട്ട് വസ്ത്രങ്ങളൊന്നുമില്ലാതെ വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന, തടാകത്തിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടുന്ന് മാറിപ്പോവാനായിട്ട് പറയുകയും അത് കേൾക്കാതിരിക്കും നാരദ മുനിയെ അപമാനിക്കുന്ന തരത്തിൽ പറയുകയും ഒക്കെ കാര്യങ്ങൾ പറയുകയും ചെയ്യും. സാധനം നാരദ മുനിയുടെ ശാപം കൊണ്ട് വൃക്ഷങ്ങളായിട്ട് മാറി. നാരദ മുനിയുടെ ശാപവും അവർക്ക് അനുഗ്രഹമായി. അവരെവിടെയാണ്? ഗോകുലത്തിലെ നന്ദമഹാരാജാവിന്റെ മുറ്റത്താണ് 2 അക്ഷത വൃക്ഷങ്ങളായിട്ട്, അവിടെ അർജുന വൃക്ഷങ്ങളായിട്ട് അവര് പിറക്കുകയുണ്ടായത്. അപ്പൊ ശാപവും അനുഗ്രഹമായി ആ ജന്മത്തിൽ തന്നെ ഭഗവാനെ മുഖാമുഖം ദർശിക്കുവാനും അല്ലെ തിരിച്ചു പോകാനായിട്ടും സാധിച്ചു. ഇതുപോലെ ധാരാളം ഉദാഹരണം. ഇന്ദ്രദ്യുമ്ന മഹാരാജാവിനെ അദ്ദേഹത്തെ അഗസ്ത്യ മുനി വന്നിട്ട് ശപിക്കുകയുണ്ടായി. യാതൊരു തെറ്റും ചെയ്തില്ല, അദ്ദേഹം ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അഗസ്ത്യ മുനി കരുതി ഇന്നലെ വരെ രാജാവായി എല്ലാ ഭൗതിക ഐശ്വര്യങ്ങളും അനുഭവിച്ചുകൊണ്ട് സുഖിച്ചിരുന്ന വ്യക്തി ഇന്നൊരു യോഗിയെ പോലെ ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ടേയിരിക്കുന്നു, എന്നെ ബഹുമാനിച്ചില്ല എന്ന് കരുതിയിട്ട് അദ്ദേഹത്തെ ശപിക്കുകയുണ്ടായി. ഇനി ഒരു മതയാനിയായി പോകട്ടെ എന്ന്. ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് തിരിച്ചൊന്നും പറഞ്ഞില്ല. നമ്മളൊക്കെ ആണെങ്കിൽ നമ്മളെ ഒന്ന് ശപിച്ചിട്ട് നമ്മളൊരു 10 വട്ടം ശപിക്കും അല്ലെ. അങ്ങനെയല്ല, ഒരു ഭഗവാന് പ്രിയപ്പെട്ടവരാകണമെങ്കിൽ അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു. എന്ത് തന്നെ കാര്യങ്ങൾ ഉണ്ടായാലും അതൊക്കെ ക്ഷമിക്കുക, സഹിക്കുക. പ്രഭുപാദരുണ്ടായിരുന്നു. പ്രഭുപാദരെ ചില ആളൊക്കെ വഴക്ക് പറയും അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പ്രഭുപാദർ പറയും, കഴിഞ്ഞ ജന്മം ഞാൻ എന്തോ ഈ വ്യക്തിയോട് ചെയ്തിട്ടുണ്ടാവും, അതാണ് ഈ ജന്മം ഇദ്ദേഹം എന്നോട് പറയുന്നത്. ഇവിടെ ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് തിരിച്ചൊന്നും പറഞ്ഞില്ല അല്ലെ. ആ ശാപം ഏറ്റുവാങ്ങി അവരോട് അഗസ്ത്യ മുനിയോട് മാപ്പ് പറയുകയുണ്ടായി, ഞാൻ ഭഗവാനെ ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ മതയാനയായിട്ട് മാറുകയും ഗജേന്ദ്രനായിട്ട് മാറുകയും അല്ലെ. ആ ഒരു ജന്മം കൊണ്ട് തന്നെ ഭഗവാൻ നേരിട്ട് വന്ന് അദ്ദേഹത്തെ വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അതുപോലെ ധാരാളം ഉദാഹരണങ്ങൾ കാണാം അല്ലെ. അങ്ങനെ പല ശാപങ്ങളും അനുഗ്രഹങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. നമ്മൾ തിരിച്ച് ശപിക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുക? 2 പേർക്കും നാശം അല്ലെ. എന്നാൽ ഇവിടെ ബ്രാഹ്മണരും മുനിമാരുടെയൊക്കെ ശാപങ്ങൾ അത് കേട്ടിട്ടും ഒന്നും പ്രതികരിക്കാതെ അതൊക്കെ കേൾക്കുകയാണെങ്കിൽ, എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ട് അവരോട് മാപ്പ് പറഞ്ഞ് അല്ലെ ക്ഷമ ചോദിക്കുകയാണെങ്കിൽ അതൊരു അനുഗ്രഹമായിട്ട് മാറും. നേരത്തെ പാർവതി ദേവി ചിത്രകേതു മഹാരാജാവിനെ ശപിക്കുന്നുണ്ട് അല്ലെ. നീ ഒരു അസുരനായി പോട്ടെ, എന്റെ വൃത്രാസുരനായിട്ട് മാറി.
നമുക്കറിയാം വൃത്രാസുരന്റെ ആ ജന്മത്തിൽ തന്നെ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. ചിത്രകേതുവാണെങ്കിൽ അനേക ജന്മങ്ങൾ ചിലപ്പോൾ വേണ്ടി വരുമായിരിക്കും. അപ്പൊ അങ്ങനെ ഓരോരോ മഹാമുനിമാരുടെയും മറ്റുള്ള ദേവന്മാരുടെയും അവരുടെയൊക്കെ ശാപങ്ങൾ നോക്കിയാലും അതും ഒരനുഗ്രഹമായിട്ടുള്ള കാര്യങ്ങളാണ് അല്ലെ. അപ്പൊ അങ്ങനെയുള്ളവരോട് കോപിക്കരുത് എന്ന് പറഞ്ഞു. ഇവിടെ ജയനും വിജയനും 4 മുനിമാരാൽ ശപിക്കപ്പെട്ടപ്പോൾ അവരോട് പരുഷമായി പെരുമാറാതെ അവർക്ക് സമർപ്പിതരായി ബ്രാഹ്മണരോടും വൈഷ്ണവരോടും ഇടപെടേണ്ടത് ആ രീതിയിലായിരിക്കണം. ഒരുവിന് ചിലപ്പോൾ ഒരു ബ്രാഹ്മണനാൽ സങ്കടകരമായ സാഹചര്യത്തെ അഭിമുഖീകരിക്കേണ്ടി വന്നേക്കാം. അദ്ദേഹത്തെ അതേ രീതിയിൽ നേരിടാതെ പുഞ്ചിരിക്കുന്ന മുഖത്തോടെ സ്വാന്തനിപ്പിക്കുകയാണ് വേണ്ടത്. ബ്രാഹ്മണരും വൈഷ്ണവരും ഭഗവാൻ നാരായണന്റെ ഭൂമിയിലെ പ്രതീതികളായി കരുതി സ്വീകരിക്കപ്പെടണം. പാവപ്പെട്ടവനെ ദരിദ്രൻ ഭഗവാൻ നാരായണന്റെ പ്രതീതിയായി സ്വീകരിക്കപ്പെടണമെന്ന് ധരിപ്പിക്കുന്ന ദരിദ്ര നാരായണൻ എന്ന പ്രയോഗം സമീപകാലത്ത് ചില വീട്ടികൾ ഉത്പാദിപ്പിച്ചു. പക്ഷെ പാവപ്പെട്ടവന്റെ നാരായണന്റെ പ്രതീതിയായി സ്വീകരിക്കപ്പെടണമെന്ന് വൈദിക സാഹിത്യത്തിൽ ഒരിടത്തും നമ്മൾ കണ്ടിട്ടില്ല. തീർച്ചയായും സംരക്ഷിക്കപ്പെടാത്തവർ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ നിർവചനം ശാസ്ത്രങ്ങളിൽ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. പാവപ്പെട്ട മനുഷ്യൻ അരക്ഷിതരനാകരുത്. അതേസമയം ബ്രാഹ്മണർ ഭഗവാന്റെ പ്രതീതിയായി പരിചരിക്കപ്പെടുകയും അദ്ദേഹത്തെ ആരാധിക്കുകയും വേണം. ബ്രാഹ്മണനെ സാന്ത്വനിപ്പിക്കുവാൻ ഒരുവൻ തന്റെ മുഖം താമര പോലെയാക്കണം. അദ്ദേഹം പറയും, ഒരുവൻ ഭക്തിയാലും മമതയാലും അലങ്കൃതനാകുമ്പോഴാണ് മുഖം താമര പോലെ മനോഹരമാവും. ആ നിലയ്ക്ക് പുത്രനോട് കോപാകുലന പിതാവിന്റെയും അദ്ദേഹത്തെ സാന്ത്വനിപ്പിക്കാൻ പുഞ്ചിരി പൊഴിച്ച് മധുരവാക്കുകൾ പറയുന്ന പുത്രന്റെയും ഉദാഹരണം ഉചിതമാണ്. ചില ആൾക്കാരൊക്കെ പറയും എല്ലാവരും നാരായണനാണ് അല്ലെ. ദരിദ്രനായിട്ടുള്ള വ്യക്തി ദരിദ്ര നാരായണൻ. നാരായണൻ ഒരിക്കലും ദരിദ്രനല്ല. ലക്ഷ്മി സഹസ്രശത സംഭ്രമ സേവ്യമാണ്. നാരായണനെ ലക്ഷക്കണക്കിന് ലക്ഷ്മിമാർ സദാസമയം സേവനം ചെയ്യും. ഇപ്പോ ഇവിടെ ബ്രാഹ്മണരും വൈഷ്ണവരും ഭഗവാന്റെ പ്രതീതികളായിട്ടുള്ളവരാണ് കരുതിയിട്ട് അവർക്ക് എല്ലാ ബഹുമാനവും നൽകണം എന്നത്. ഭക്തിയാലും ഭക്തിയുടെ സേവനത്താലും അല്ലെ മമതയാലുമാണ് ഒരാളുടെ മുഖം താമര പോലെ മനോഹരമാവുക. അതുപോലെ തന്നെ പുത്രനോട് കോപാകുലനാണ് പിതാവിന്റെയും ആ പിതാവിനെ സാന്ത്വനിപ്പിക്കാൻ പുഞ്ചിരി പൊഴിച്ച് മധുരവാക്കുകൾ പറയുന്ന പുത്രന്റെയും ഉദാഹരണം ഉചിതമാണ്. ചെറിയ കുട്ടിയാകുമ്പോ അച്ഛനമ്മമാർ ആ കുട്ടികളെ വഴക്ക് പറയുമ്പോ കുട്ടികള് അവരോട് ചിരിച്ചിട്ടൊക്കെ കാണിക്കല്ലേ. എന്റെ ഇവിടെ തന്നെ എന്റെ മോനെ ജഗന്നാഥനെയൊക്കെ കലമ്പി കഴിഞ്ഞാൽ വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഓനെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ അച്ഛ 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 എന്നൊക്കെ പറഞ്ഞിട്ട് ചിരിച്ചിട്ട് കാണിച്ചു തരും. എന്താണ് നമ്മുടെ ആ ദേഷ്യമൊക്കെ മാറ്റാനായിട്ട് ചിരിച്ച് കാണിക്കും അല്ലെ. നിഷ്കളങ്കമായിട്ടുള്ള ആ ചിരി കാണുമ്പോ നമ്മളെ ദേഷ്യമൊക്കെ പോകും അല്ലെ. ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്ന ഇരുന്ന് പെന്നൊക്കെ എടുത്തിട്ട് അതൊക്കെ കടിച്ചു പൊട്ടിച്ച് കയ്യിലൊക്കെ മഷിയാക്കിയിട്ട് അമ്മ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാലും ഒരു മിനിറ്റ് കഴിയുമ്പോ ചിരിച്ചുകൊണ്ട് ആദ്യം വന്നിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോ നമ്മുടെ ആ ദേഷ്യമൊക്കെ ഇല്ലാതായിരിക്കും അല്ലെ. അപ്പൊ അതുപോലെ പറയുന്നു ബ്രാഹ്മണരും മുനിമാരും ഒക്കെ എന്താ പറയാ ദേഷ്യപ്പെടുകയും ശപിക്കുകയൊക്കെ ചെയ്താലും അതിന് തിരിച്ച് പ്രതികരിക്കാതെ അതൊക്കെ ക്ഷമയോടെ കേട്ട് അവർക്ക് അവരോട് മാപ്പ് പറഞ്ഞ് അവരെ ബഹുമാനിക്കണം. അവര് ബ്രാഹ്മണർ ഭഗവാന്റെ പ്രതീതി. പ്രഭുപാദിക്ക് ജയഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നടുത്ത ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ നമുക്ക് ക്ലാസ്. വാഞ്ചകൽപതരൂപശ കൃപാസിന്ധുഭ്യവശ പതിദാനം ഭാവനഭ്യോ വൈഷ്ണവേഭ്യോ ആനന്ദപുരി വൈഷ്ണവ ജയ ശ്രീ പ്രഭുപാദിക്ക് ജയ.